ഇപ്പൊ നിങ്ങളെല്ലാവരും ഒരു ന്യൂസ് അറിഞ്ഞിട്ടുണ്ടാവും അമ്പിളി കേസിലെ. അങ്ങനെ പറഞ്ഞിട്ട് അമ്പിളി ഒരു പെൺകുട്ടീനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടി ഞാനാണ്. ഈ വാർത്ത ഇത് ഫേക്ക് ന്യൂസാണ്, ഇതാരും വിശ്വസിക്കരുത്. ഇതൊന്നല്ല സത്യം. നിങ്ങൾ കണ്ടതും കേട്ടതും ഇതൊന്നല്ല സത്യം. അമ്പിളി എന്നെ പീഡിപ്പിച്ചെന്ന് പറയുന്നതൊക്കെ നുണയാണ്. ഇതൊക്കെ പോലീസുകാർ കെട്ടിച്ചമച്ച കഥകളാണ്. ഇത് എൻ്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ അമ്പിളിയുടെ കൂടെ പോയത്. ഞാൻ ഇത്ര നാളും അമ്പിളിയുടെ കൂടെ തന്നെയായിരുന്നു. ഇപ്പം ഞാൻ 7 മാസം പ്രഗ്നൻ്റ് ആണ്. ഈ പോലീസുകാർ അമ്പിളീനെ ഓടിച്ചിട്ട് പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നല്ല സത്യം. ഇന്നലെ വീട്ടിൽ വന്ന് പോലീസുകാർ വന്നിട്ട് അച്ഛൻ്റെ കാൽമ പിടിച്ച് തിരിച്ചു. പിന്നെ തിരിച്ചോടിച്ചിട്ട് അവൻ എവിടെയാന്നൊക്കെ ചോദിച്ച് തല്ലും. എന്നെ കുറേ എന്താ പറയുക, മാനസികമായിട്ട് കുറേ ഇതൊക്കെ പറഞ്ഞു. അതൊക്കെ ഞാൻ ക്ഷമിച്ചു. അത് കഴിഞ്ഞ് അച്ഛനെ തല്ലിയപ്പോഴാണ് അമ്പിളി സ്വയമായിട്ട് പിടികൊടുത്തത്. അല്ലാണ്ട് പോലീസുകാർ ഓടിച്ചിട്ട് പീഡിപ്പിച്ചു ഇതൊന്നും സത്യമല്ല. ഞാൻ ഇത്ര നാളും അവൻ്റെ കൂടെ തന്നെയായിരുന്നു. ഇവരിപ്പോൾ എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്പിളിക്ക് എതിരെ മൊഴി കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് 5 ലക്ഷം രൂപ തരാം, എന്നെ സർക്കാർ ഏറ്റെടുക്കും, അങ്ങനെയൊക്കെയാണ് പറയണത്. എനിക്ക് 5 ലക്ഷം രൂപയൊന്നും വേണ്ട. ഈ അമ്പിളി നിങ്ങൾ ഇപ്പോൾ ട്രോളുണ്ടല്ലോ, നിങ്ങൾ എന്തറിഞ്ഞിട്ട് ഈ ട്രോളാണ്? ഇതൊക്കെ ഫേക്ക് ന്യൂസാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ അറസ്റ്റിലായ ടിക്ടോക്ക് താരം അമ്പിളിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്ന് പെൺകുട്ടിയുടേതെന്ന തരത്തിൽ ഓഡിയോ സന്ദേശം. തൻ്റെ ഇഷ്ടപ്രകാരമാണ് അമ്പിളിക്കൊപ്പം പോയതെന്നും അമ്പിളി തന്നെ പീഡിപ്പിച്ചിട്ടില്ലെന്നും പെൺകുട്ടി പറയുന്നു. വിഘ്നേഷിനെ കുറിച്ച് പരക്കുന്ന വാർത്ത വ്യാജമാണ്, അതെല്ലാം പോലീസ് കെട്ടിച്ചമച്ചതാണ് എന്നാണ് പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഓഡിയോയിൽ പറയുന്നത്.